ప్రైజ్ ది లార్డ్. ఈరోజు లేఖన భాగము 1 పేతురు 4వ అధ్యాయము 13వ వచనం చదువుకుందాం. క్రీస్తు మహిమ బయలుపరిచినప్పుడు మీరు మహానందంతో సంతోషించు నిమిత్తము క్రీస్తు శ్రమలలో మీరు పాలువారైనంతగా సంతోషించుడే. ఆమేన్. പ്രൈസ് ദി ലോർഡ്. പ്രൈസ് ദി ലോർഡ്. దేవునికి స్తోత్రం. അവൻ വളരട്ടെ എന്നുള്ള പ്രോഗ്രാമിൽ ഈ ശാന്തി ടിവിയിലൂടെ అల్పసమయం వచనവുമായി నిలుకువాൻ దైవం ఎన్నే సహాయించు. శాంతి టీవీలో ప్రసారం అవుతున్నటువంటి ఆయన హెచ్చవలసి ఉన్నది అనేటువంటి కార్యక్రమంలో కొద్దిసేపు దేవుని వాక్యం చెప్పడానికి దేవుడు నాకు అవకాశం ఇచ్చాడు. അതിന് സന്തോഷ് പാസ്റ്റർ അവറുകൾ എന്നെ ക്ഷണിക്കുവാനിടയായി അതിന് കർത്താവിന്റെ ദാസന് നന്ദി പറയുന്നു. ఈ అవకాశం కల్పించినట్టు పాస్టర్ సంతోష్ గారికి ప్రత్యేకమైన వందనాలు తెలియజేస్తున్నాను. പ്രത്യേകാൽ ഈ പ്രോഗ്രാം ശ്രദ്ധിക്കുന്ന എല്ലാവരെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ఈ కార్యక్రమాన్ని వీక్షిస్తున్న మీ అందరికీ యేసుక్రీస్తు నామములో ప్రత్యేకమైన వందనాలు తెలియజేస్తున్నాను. ഈ ലോകത്തിൽ കർത്താവ് തിരഞ്ഞെടുത്ത ശിഷ്യന്മാരെ എല്ലാവരെയും കുറിച്ചും ദൈവത്തിന്റെ വചനത്തിൽ അനേക ఉదాహరణങ്ങൾ പറയുന്നുണ്ട്. ఈ లోకములో దేవుడు ఏర్పాటు చేసుకున్నటువంటి ఆయన బిడ్డలు ఆయన శిష్యుల గురించినటువంటి ఆలోచనలు లేకపోతే తలంపుల గురించి దేవుని వాక్యంలో చాలా విషయాలు చెప్పబడ్డాయి. కర్తావు ఈ లోకത്തിൽ కടന്നു വന്നപ്പോൾ ప్రభు ఈ లోకానికి వచ్చినప్పుడు అనేకవരെ തിരഞ്ഞെടുപ്പാനിടയായി. ఆయన అనేకులను ఏర్పరచుకున్నాడు. అనేక പാപികളെ രക്ഷിപ്പാനിടയായി. ఆయన పాపులను రక్షించాడు. അവരെല്ലാം ഓരോ ദിവസവും കർത്താവ് വഴി നടത്തുന്നുണ്ട്. ఆయన వారిని ప్రతిదినము నడిపిస్తూ ఉన్నాడు. എന്നാൽ അവരുടെ ജീവിതത്തിലുള്ള ഓരോ ജീവിത അനുഭവങ്ങളും കർത്താവ് പങ്കുവയ്ക്കുന്നുണ്ട്. వారి జీవిత అనుభవాల గురించినటువంటి వారి జీవితంలోని వేరు వేరు విషయాల గురించి లేఖనాలు రాయబడ్డాయి. ഇന്ന് പകല് ഞാൻ നിങ്ങളുമായിട്ട് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത് నేను మీతో కలిసి పంచుకోదలిచిన మాట ఏంటంటే అదే 1 పత్రోసును ఎഴുതിയ ലേഖനം మొదటి పేతురు పత్రిక 4వ అధ్యాయం పేతురు రాసిన మొదటి పత్రిక 4వ అధ్యాయము 13వ వచనం 13వ వచనము. ఆ వచనం ഒന്ന് വായിക്കാം. ఆ వాక్య భాగాన్ని ఒకసారి చదువుకుందాం. ക്രിസ്തുവിന്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകും തോറും സന്തോഷിച്ചുകൊള്ളുവീൻ. క్రీస్తు మహిమ బయలుపరచబడినప్పుడు మీరు మహానందముతో సంతోషించు నిమిత్తం క్రీస్తు శ్రమలలో మీరు పాలువారై ఉన్నంతగా సంతోషించుడి. ఆమేన్. ఆమేన్. హల్లెలూయా. ఆమేన్. ദൈവത്തിന്റെ വചനം പറയുന്നതും దేవుని వాక్యం చెబుతున్నది ഈ ലോകത്ത് അതെ അനേക പണ്ഡിതന്മാർ പറയുന്നതും ఈ లోకములో అనేక మంది పండితులు చెప్పినది അതെ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ഒരു കഷ്ടതയുടെ ജീവിതം എന്നാണ്. క్రైస్తవ జీవితం అనేది కష్టాలతో కూడుకున్న జీవితం. അനേകവർ അതിനെ തെറ്റിദ്ധരിക്കുന്നുണ്ട്. క్రైస్తవ జీవితాన్ని చాలా మంది అపార్థం చేసుకుంటున్నారు. എപ്പോഴും സന്തോഷം നിറഞ്ഞ അനുഭവം ആയിരിക്കുമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. ఎల్లప్పుడూ సంతోషముతో కూడుకున్న అనుభవం అని భావించే వాళ్ళు ఉన్నారు. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റക്കുറച്ചിൽ സംഭവിക്കുന്നത് പോലെ మన జీవితంలో ఎగుడు దిగుడు అనుభవాలు ఉన్నట్లుగా അത് കഷ്ടവും നഷ്ടവും ദുഃഖവും വേദനകളും എല്ലാം നിറഞ്ഞ അനുഭവമാണ് നമ്മുടെ ജീവിതం. మన జీవితము కష్టాలు నష్టాలు సుఖాలు వీటన్నిటితో కలిసినట్టు కలగా పులగంగా ఉంటుంది జీవితం എന്ന് നാം അറിഞ്ഞിരിക്കുക. దీని గురించి మనం ఎరిగి ఉండాలి. ചില പണ്ഡിതന്മാർ പറയുന്നത് కొంతమంది పండితులు చెప్తున్న మాట ఏంటంటే കഷ്ടതയില്ലാത്ത ക്രിസ്തീയ ജീവിതം కష్టాలు లేనటువంటి క్రైస్తవ జీవితం ഒരു ക്രിസ്തീയ ജീവിതമേ അല്ല എന്നാണ്. అది క్రైస్తవ జీవితమే కాదు అని. ആമേൻ. ഹല്ലേലൂയ. హల్లెలూయా. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കർത്താവ് നമുക്ക് തരുന്ന സന്തോഷവും സമാധാനവും എല്ലാം നമ്മൾ പാലിക്കേണ്ടവരാണ്. ప్రభు ఇచ్చేటువంటి సమాధానాన్ని విశ్రాంతిని మనం అనుభవించవలసిన వారమై ఉన్నాము. പൗലോസിന്റെ ലേഖനം വായിക്കുമ്പോൾ పౌలు గారి పత్రికలు చదివినప్పుడు 1వ అధ్యాయం 29వ వచనం പറയുന്നു. పౌలు గారి పత్రికలో 1వ అధ్యాయము 29వ వచనం. ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ മാത്രമല്ല ఫిలిప్పీ పత్రిక 1వ అధ్యాయం 29వ వచనం. അവന് വേണ്ടി കഷ്ടം അനുഭവിപ്പാനും കൂടെ എനിക്ക് വരം നൽകിയിരിക്കുന്നു എന്നാണ്. క్రీస్తును విశ్వసించడము మాత్రమే కాదు ఆయన కష్టముల్లో పాలిభాగస్తుడు. അത് പൗലോസിന് മാത്രമല്ല, పౌలు గారికి మాత్రమే కాదండి, നിങ്ങൾക്കും കൂടെ വരം തന്നിരിക്കുന്നു എന്നാ പറയുന്നത്. ఈ మాటలు వింటున్న మీకు కూడా ఇటువంటి ధన్యత వరము అనుగ్రహించబడింది. ഇന്ന് നാം ഈ വചനപ്രകാരം നോക്കുമ്പോൾ ఈ రోజు ఈ వాక్య ప్రకారము చూసినప్పుడు ക്രിസ്തുവിന്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകും തോറും క్రీస్తు యొక్క శ్రమలలో పాలువారవుతున్న కొలది సంతోషించండి എന്നാ എഴുതിയിരിക്കുന്നത്. సంతోషించండి అని రాయబడింది. ആമേൻ. ഹല്ലേലൂയ. ఆమేన్. హల్లెలూయా. എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം దాని అర్థం ఏంటంటే നാം ക്രിസ്തുവിന്റെ കഷ്ടങ്ങൾക്ക് മനഃപൂർവ്വമായി പങ്കുകാരായി മാറണമെന്നാണ്. అనగా క్రీస్తు యొక్క కష్టములను మనము
మనపూర్వకంగా మనం వాటిని అనుసరించాలని. കർത്താവ് തിരഞ്ഞെടുത്ത ശിഷ്യന്മാർക്ക് ప్రభు ఏర్పాటు చేసుకున్నటువంటి శిష్యులకు അതിനെക്കുറിച്ച് പഠിപ്പിക്കുവാൻ ഇടയായി തീർന്നു. దాని గురించి బోధించాడు ప్రభు. കർത്താവ് അവരെ കൂടെ നടത്തി അത് പഠിപ്പിച്ചു കൊടുക്കുവാൻ ഇടയായി തീർന്നു. ప్రభు వారిని తనతో తిప్పుకొని వారికి నేర్పించాడు. കർത്താവ് പറഞ്ഞു, ప్రభు ఇలా చెప్పాడు, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, లోకములో మీకు శ్రమ కలుగును, എന്നാൽ നിങ്ങൾ ധൈര്യപ്പെടുവീൻ, అయితే మీరు ధైర్యము తెచ్చుకోండి, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. నేను లోకమును జయించి ఉన్నాను. ഇന്ന് പകൽ കർത്താവിന്റെ പിന്നാലെ പോകുന്ന പ്രിയമുള്ളവരെ, ప్రభు వెనకాల వెళ్తున్నటువంటి ప్రియమైన వారు, കർത്താവിനെ ആരാധിക്കുന്ന ദൈവജനമേ, దేవుణ్ణి ఆరాధించేటువంటి దేవుని బిడ్డలారా, നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചെറിയ ചെറിയ കഷ്ടങ്ങളൊന്നും സാരമില്ല എന്ന് ഓർക്കുക. మన జీవితంలో వచ్చేటువంటి చిన్న చిన్న శ్రమలు వాటి పర్వాలేదు అని ആ భావించాలి. കഷ്ടതകളെ എല്ലാം മാറ്റുവാൻ നമ്മുടെ കർത്താവ് കൂടെ ഉണ്ട്. ఆ కష్టములన్నీ శ్రమలన్నీ తొలగించడానికి ప్రభు మనతో కూడా ఉన్నాడు. യേശു തിരഞ്ഞെടുത്ത ശിഷ്യന്മാർക്ക് പോലും యేసు ప్రభు ఎంపిక చేసుకున్న శిష్యులకు కూడా കഷ്ടം അനുഭവിക്കുന്നത് അവർക്കും ഇഷ്ടമില്ലാത്ത അനുഭവമായിരുന്നു. కష్టాలు అనుభవించడం వారికి కూడా ఇష్టము లేనిదిగా ఉంది. എന്നാൽ യേശു തങ്ങളോട് കൂടെ ഇരുന്നതിന് ശേഷം యేసు ప్రభు తమతో ఉన్న తర్వాత അവർക്കെല്ലാം മാതൃകയും കാട്ടിക്കൊടുത്തതിന് ശേഷം వారికి ఒక మాదిరి చూపించిన తర్వాత ഒരിക്കൽ കർത്താവ് അവരെ വിട്ടു പോകുവാനിടയായി. ప్రభువు వారిని వదిలిపెట్టి వెళ్ళాడు. അന്ന് മുതൽ അവർക്ക് മനസ്സിലായി, అప్పటి నుంచి వాళ్ళకి అర్థమైంది, ഈ ലോകത്തിൽ ఈ లోకములో കഷ്ടം നമുക്കുണ്ട് എന്ന്. మనకు కష్టాలు ఉన్నాయని. എന്നാൽ അവർ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് వారు దేవుణ్ణి ఆశ్రయించారు కనుక ജയകരമായ ക്രിസ്തീയ ജീവിതം നയിപ്പാനിടയായി. వాళ్ళు జయవంతమైన జీవితాన్ని చేశారు. ഇന്ന് ഈ വചനം കേൾക്കുന്ന പ്രിയമുള്ളവരെ, ఈ వాక్యము వింటున్న దేవుని బిడ్డలారా, തിരുവചനത്തിൽ വായിക്കുന്നത് దేవుని వాక్యంలో మనం చదువుతున్నాం. ശരിയായ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുന്ന വ്യക്തികൾക്ക് ఒక సరైన క్రైస్తవ జీవితం చేస్తున్న వారికి അത് കഷ്ടമുണ്ട്. కష్టాలు ആ ఉన్నాయి. കഷ്ടതയിലും കൈവിടാത്ത ദൈവം കൂടെ ഉണ്ട്. ఆ కష్టముల్లో కూడా కరమును విడిచిపెట్టనని దేవుడు ఉన్నాడు. തിരുവചനം നമ്മൾ നോക്കുമ്പോൾ పరిశుద్ధ లేఖనాల్లో చూస్తే എന്തിനാണ് കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകും തോറും സന്തോഷിച്ചുകൊള്ളുവിൻ എന്ന് പറഞ്ഞിരിക്കുന്നത്? ఎందుకు శ్రమలలో పారివారై ఉన్నంతగా సంతోషించండి అని చెప్పారు. നമുക്ക് വചനം വായിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട്, దేవుని వాక్యం చదివినప్పుడు మనం అక్కడ చూడగా അത് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം ఫిలిప్పీలకు రాసిన పత్రిక 4-వ అధ్యాయం 14-వ వచనం వాയിക്കാം. 4వ అధ్యాయము 14వ వచనం. ఫిలిప్పీలకు రాసిన పత్రిక 4వ అధ్యాయము 14వ వచనం మనం చూసినట్లయితే ആ വചനം പറഞ്ഞിരിക്കുന്നത്, అక్కడ ఇలా రాయబడింది, അത് എന്തുകൊണ്ട് നമ്മൾ കഷ്ടം സഹിക്കണം, మనము ఎందుకొరకు శ్రమను అనుభవించాలి, കഷ്ടം സഹിക്കുമ്പോൾ എന്തുകൊണ്ട് സന്തോഷിക്കണം, ఈ శ్రమల మధ్యలో ఎందుకు సంతోషించాలి, കഷ്ടം ഏതൊക്കെ രീതിയിലാണ് കഷ്ടതയെ നമ്മൾ ജയിക്കേണ്ടത്, ఏ విధాలుగా మనం కష్టమును జయించగలము, കഷ്ടപ്പെടുന്നവരോട് കൂടെ നമ്മൾ എപ്രകാരം മനോഭാവമുള്ളവരായിരിക്കണം, శ్రమ పడుతున్న వారితో ఎట్టి అనుభవాలతో ఎట్టి విధానములో మనం కొనసాగాలి. അത് നമ്മൾ വായിച്ച വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്, మనము చదివినట్టు వాక్య భాగంలో చెప్పబడింది, അത് കഷ്ടം സഹിക്കുന്നവർക്കുള്ള അത് ക്രിസ്തുവിന്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകും തോറും സന്തോഷിച്ചുകൊള്ളുവിനെന്ന്. క్రీస్తు యొక్క శ్రమలలో పాల్గొంటూ ఉన్నప్పుడు సంతోషించండి. ഈ ലോകത്തിൽ അനേകവർ ക്രിസ്തുവിന്റെ കഷ്ടങ്ങളിൽ നിന്ന് പങ്കാളികളാണ്. అనేకులు క్రీస్తు యొక్క శ్రమలలో పాలివారై ఉన్నారు. ആ ക്രിസ്തുവിന്റെ കഷ്ടങ്ങളിൽ പങ്കാളികളായിട്ടുള്ളവരോട് നമ്മൾ അത് ചില ആ കനിവ് കാണിക്കേണ്ടത് ആവശ്യമായിരിക്കുന്നു. ఆ శ్రమల అనుభవముల గుండా వెళుతున్న వారి పట్ల మనం కరుణ చూపించాలి. അതാ നമ്മൾ വായിച്ചത് ഫിലിപ്പിയ ലേഖനം 4:14. ఫిలిప్పీలకు రాసిన పత్రిక 4వ అధ్యాయము 14వ వచనం. అదే అయినను నా శ్రమలో మీరు పాలు పుచ్చుకొనినది మంచి పని. ആമേൻ. ఆమేన్. അപ്പോസ്തലനായ പൗലോസ് കഷ്ടതയിലൂടെ കടന്നു പോവുകയായിരുന്നു. అపోస్తలుడైన పౌలు గారు కష్టముల గుండా వెళ్ళాడండి. അത് చెറിയ కష్టമല്ല, అది మామూలు చిన్న కష్టం కాదండి, അതൊരു വലിയ అది കഷ്ടമായിരുന്നു. ఒక పెద్ద శ్రమగా ఉన్నది. എന്ന് വെച്ചാൽ അത് പറഞ്ഞറിയിക്കുവാൻ പറ്റാത്ത അനുഭവമായിരുന്നു. అది చెప్పి తీర్చలేనటువంటి అనుభవం. ഇന്ന് ക്രിസ്തീയ ജീവിതം നയിക്കുന്ന പലർക്കും ఈ రోజుల్లో క్రైస్తవ జీవితం చేస్తున్న ഈ അനുഭവത്തിലൂടെ അല്ല ജീവിക്കുന്നത്. ఇట్టి అనుభవాల గుండా వెళ్ళడం లేదు. നമ്മുടെ കഷ്ടങ്ങളെല്ലാം മാറിപ്പോയി. మన కష్టాలన్నీ తొలగిపోయినాయి. എന്നാൽ പൗലോസ് സുവിശേഷത്തിന്റെ ആരംഭ കാലഘട്ടത്ത് పౌలు గారు సువార్త యొక్క ఆరంభ దినాల్లో വളരെ കഷ്ടതയിലൂടെ കടന്നുപോയി. చాలా కష్టాలు అనుభవించాడండి. അപ്പോൾ പൗലോസ് പറയുന്നു, పౌలు గారు ఇలా అన్నారు, എങ്കിലും എന്റെ കഷ്ടതയിൽ
అయినప్పటికీ నా శ్రమలో നിങ്ങൾ കൂട്ടായ്മ കാണിച്ചത് നന്നായി. మీరు పాలు పుచ్చుకున్నది అనగా మలయాళం బైబిల్లో సహవాసము చేసినది మంచి పని. ക്രിസ്തുവിന്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകണമെന്ന് പറഞ്ഞിരിക്കുന്നതിന്റെ ശരിക്കുള്ള അർത്ഥം ഇതാണ്. క్రీస్తు యొక్క శ్రమలో పాలిభాగస్తులు కావడం అంటే దాని అర్థం ఇదే. കഷ്ടപ്പെടുന്ന സുവിശേഷകരെ കണ്ടുകൊണ്ടും കഷ്ടപ്പെടുന്ന ദൈവജനത്തെ കണ്ടുകൊണ്ടും കണ്ണടച്ച് പോകുന്നവരാകാൻ പാടില്ല. క్రీస్తు యొక్క శ్రమలు అనుభవిస్తున్న వారు సేవకులైనా ఎవరైనా విశ్వాసుల విషయంలో వాళ్ళని చూస్తూ కళ్ళు మూసుకొని గుడ్డివాళ్లుగా వెళ్ళడానికి వీల్లేదు. അവരോട് നാം കൂട്ടായ്മ കാണിക്കേണ്ടത് ആവശ്യമാണ്. వారి విషయములో మనం పాలు పుచ్చుకొనాలి. ഈ വചനത്തിന്റെ ഇവിടെ പറഞ്ഞിരിക്കുന്ന അർത്ഥം പോലെ നാം ഓടിപ്പോയി പങ്കുകാരാകേണ്ടത് ആവശ്യമാണ്. మనము వేగంగా వెళ్ళి త్వరితగతిన వెళ్ళి పరిగెత్తుకొని వెళ్ళి పాలు పుచ్చుకోవాలి. കാരണം എന്ന് പറഞ്ഞാൽ కారణం ఏంటంటే അതിന്റെ താഴത്തെ വചനത്തിൽ പറയുന്നുണ്ട്. అక్కడ కింద వచనాల్లో రాయబడింది. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം തന്നെ 4-ാം അധ്യായം 18-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്. ఫిలిప్పీయులకు రాసిన పత్రిక 4వ అధ్యాయము 18వ వచనం. ദൈവദാസന്മാരോട് దైవజనులతో കാണിച്ച കൂട്ടായ്മ, సేవకుల పట్ల చూపించిన సహవాసం, അത് ദൈവ സന്നിധിയിൽ అది దేవుని సన్నిధిలో സൗരഭ്യ വാസനയായ, అది ప్రీతికరమైనటువంటి లేదా మనోహరమైన వాసన, ദൈവത്തിന് പ്രസാദവും സൗരഭ്യ വാസനയുമായ യാഗമായി മാറിയിരിക്കുന്നു. అది మనోహరమైన సువాసన, దేవునికి ప్రీతికరమైన యాగము. ആമേൻ, ఆమేన్, ഹല്ലേലൂയ. హల్లెలూయా. നാം കാണിക്കുന്ന കൂട്ടായ്മ మనము చూపించేటువంటి ఆ సహాయం ఇచ్చే ദൈവ సహాయం സന്നിധിയില് దేవుని సన్నిధిలో അതൊരു യാഗമായി മാറുന്നു. అది ఒక యాగముగా അത് మారుతుంది. ദൈവത്തിന് സൗരഭ്യ വാസനയായി മാറുകയാണ്. అది దేవుని దృష్టికి మనోహరమైన సువాసన. അതിലൂടെ നമുക്കും దాని ద్వారా మనకు നമ്മുടെ തലമുറകൾക്കും మన తరము వారికి വലിയ അനുഗ്രഹത്തിന് കാരണമായി മാറുന്നു എന്ന് గొప్ప ఆశీర్వాదములకు కారణమవుతుందని ഈ వചനം വ്യക്തമാക്കുകയാണ് ఈ ചെയ്യുന്നത്. వాక్యము చెబుతుంది. അതുകൊണ്ട് നമ്മുടെ കൂട്ടായ്മ മറന്നു പോകരുത്. కాబట్టి మన యొక్క పాలు పంపులు అనే దాన్ని మర్చిపోకూడదు. പൗലോസിന് എഴുതിയിരിക്കുന്ന ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന കൂട്ടായ്മകൾ മറന്നു പോകരുത്. పౌలు గారు తన పత్రికల్లో ప్రస్తావించినట్టు ఆ పాలు పంపుల గురించి మర్చిపో, അത് ഒഴിവാക്കേണ്ടതല്ല, అది తప్పించుకోవలసింది కాదు. നാമും അത് പാലിക്കേണ്ടതാണ്. మనము దానిని పాలించాలి. രണ്ടാമത്, రెండవదిగా 1 కొరింథీయులకు ఎഴുതിയ ലേഖനം మొదటి కొరింథీయులకు రాసిన పత్రిక 16-వ అధ్యాయం 16వ అధ్యాయం 1 മുതൽ 2 വരെയുള്ള വചനം പറയുന്നത്, 1-2 వచనాలు మనం గమనించినట్లయితే അവിടെ പറയുന്നത്, అక్కడ రాయబడింది അതെ, ദൈവദാസന്മാരോട് വിശുദ്ധന്മാർക്ക് വേണ്ടിയുള്ള ധർമ്മശേഖരത്തെ കുറിച്ച് പറയുന്നുണ്ട്. పరిశుద్ధుల కొరకైనటువంటి ఆ చందా విషయం. നമ്മുടെ അസ്ഥിക്ക് അസ്ഥിയും മാംസത്തിനും ആയ ദൈവദാസന്മാർ, ദൈവജനം, വിശുദ്ധ മക്കൾ, మన ఎముకల్లో ఎముక, మాంసములో మాంసమైనటువంటి పరిశుద్ధ సేవకులు അവരുടെ ജീവിത అనుభవങ്ങളിലൂടെ വരുന്ന പ്രയാസങ്ങളുടെ മധ്യേ, వారి జీవితములో వచ్చేటువంటి శ్రమల మధ్యలో അവരോട് കാണിക്കുന്ന കൂട്ടായ്മ, వారితో మనం వారికి చేసేటువంటి సహాయము లేదా కానుక కావచ్చు, അതൊരു വലിയ അനുഭവത്തെ കുറിച്ചാണ് ഇവിടെ പൗലോസ് പറഞ്ഞിരിക്കുന്നത്. దాని కొరకైనటువంటి గొప్ప అనుభవం గురించి ఇక్కడ రాయబడింది. ക്രിസ്തീയ ജീവിതത്തിന്റെ ആരംഭ കാലഘട്ടത്ത്, క్రైస్తవ జీవితం యొక్క ప్రథమ శతాబ్దంలో, ఆరంభ దినాల్లో അതെ, ദൈവജനം വളരെ കഷ്ടതയിലൂടെ മുമ്പോട്ട് പോവുകയായിരുന്നു. దేవుని ప్రజలు చాలా కష్టాల గుండా వెళ్ళారు. എന്നാൽ ആ കാലഘട്ടത്തിലുള്ള ദൈവമക്കൾക്ക് ఆ దినముల్లో ఉన్న దేవుని బిడ్డలకు തമ്മിൽ കൂട്ടായ്മകൾ ഉണ്ടായിരുന്നു. వారి మధ్యలో సహవాసము లేదా బంధాలు ఉన్నాయి. അവർ മനഃപൂർവ്വമായി കൈകൾ തുറന്ന് സഹായിക്കുമായിരുന്നു. వారు తమ చేతులు, తమ గుప్పిలు విప్పి వారికి సహాయం చేస్తుండేవాళ్ళు. നമ്മുടെ നാട്ടിലും ആദ്യ നൂറ്റാണ്ടിൽ ആരംഭിച്ച സഭകൾക്ക് ഈ അനുഭവം ഉണ്ടായിരുന്നു. మన ప్రాంతాల్లో ఇంతకు ముందు పూర్వం ఆరంభించినటువంటి సంఘాల్లో ఇట్టి అనుభవం ఉండేది. ആ അനുഭവം നാമും തുടർന്ന് വരേണ്ടത് ആവശ്യമാണ്. ఆ అనుభవములో మనము కొనసాగాల్సిన అవసరం ఉంది. ഇന്ന് മണിപ്പൂരിന്റെ പ്രദേശത്തേക്ക് നാം നോക്കുമ്പോൾ, ఈ దినముల్లో మణిపూర్ పరిస్థితుల్లో లేదా మణిపూర్ రాష్ట్ర విషయం చూస్తే, അതെ, ദൈവജനത്തിന്റെ അവസ്ഥ വളരെ പ്രയാസകരമായിരിക്കുന്ന അവസ്ഥയാണ്. అక్కడ దేవుని బిడ్డల యొక్క పరిస్థితి చాలా బాధాకరంగా ఉంది. അതുകൊണ്ട് അവരോട് സുവിശേഷം പറയുന്നത് മാത്രമല്ല, వారితో సువార్తను పంచుకోవడం మాత్రమే కాదు, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാത്രമല്ല, వారి కొరకు ప్రార్థించడం మాత్రమే కాదు, ദൈവം നമുക്ക് തന്നതായ ആ നന്മകൾ
దేవుడు మనకు అనుగ్రహించినటువంటి ఆశీర్వాదములు అప్రకారం కష్టപ്പെടുന്നവർക്ക് കൂടെ అలా కష్టపడేటువంటి శ్రమ పడే వారికి కూడా അത് സഹായിക്കേണ്ടത് ആവശ്യമാണ്. వారికి మనము సహాయము చేయవలసిన అవసరం ఉన్నది. അപ്പോൾ നമ്മുടെ അവസ്ഥകൾക്ക് ദൈവം മാറ്റം വരുത്തും. అప్పుడు మన స్థితిగతులలో మార్పు వస్తుంది. നമ്മുടെ സഹവിശ്വാസികളോടും ഈ കൂട്ടായ്മ കാണിക്കേണ്ടവരാണ്. మన విశ్వాసుల విషయములో కూడా ఇట్టి సహాయపు అనుభవంలోకి రావాలి. അത് നമ്മുടെ അവസ്ഥകൾക്ക് വലിയ മാറ്റം വരുത്തും. అది మన పరిస్థితుల్లో మార్పును వ్యత్యాసము తేగలదు. ഒരിക്കൽ ഒരു ദൈവദാസി ఒక రోజు ఒక సందర్భంలో ఒక దైవజనురాలు ദൈവ പുരുഷന്റെ അടുക്കൽ വന്നു. దైవజనుడి దగ్గరికి వచ్చి അവൾ പറഞ്ഞു, ఆమె చెప్పిన మాట, യജമാനനെ, అయ్యా అయ్యగారు, എന്റെ പുരുഷൻ నా యొక్క భర్త గారు അത് നിന്റെ ആ സേവകനായിരുന്നു എന്ന് അറിയാമല്ലോ. నీ సేవకుడుగా ఉన్నాడనే సంగతి నీకు తెలుసు కదా. എന്നാൽ ഞങ്ങളുടെ ജീവിതത്തിലെ ഇപ്പോഴുള്ള അവസ്ഥ, మా జీవితంలో ఇప్పుడున్న అవస్థ വളരെ പരിതാപകരമായിരിക്കുന്നു. చాలా శోచనీయంగా ఉందండి. അതുകൊണ്ട് നീ ഒരു വലിയ സഹായം ചെയ്തേ പറ്റൂ. కనుక నీవు సహాయము చేయవలసిందే. എന്നാൽ ദൈവപുരുഷൻ അവളോട് ചോദിച്ചു, దైవజనుడు ఆమెతో అడిగాడు, നിങ്ങളുടെ കയ്യിൽ എന്തോ ഉണ്ട്? మీ ఇంట్లో లేదా మీ చేతిలో ఏముంది? അവൾ പറഞ്ഞു, ഒരു ഭരണി എണ്ണ അല്ലാതെ മറ്റൊന്നുമില്ല എന്ന്. ఆమె చెప్పింది, ఒక నూనె కుండ తప్ప ఇంకేమీ లేదు అని చెప్పింది. അപ്പോൾ ആദിമ നൂറ്റാണ്ടിൽ ഇറങ്ങി തിരിച്ചതായ ഭക്തന്മാരുടെ ജീവിതം വളരെ ഞെരുക്കമായിരുന്നു ഈ വചനത്തിലൂടെ വ്യക്തമായല്ലോ. మొదటి శతాబ్దములోని ఈ మాటల ద్వారా మొదటి శతాబ్దంలోని క్రైస్తవులు సేవకులకు ఎన్ని కష్టాలు ఉన్నాయో అర్థం చేసుకోవచ్చు. എന്നാൽ വലിയവനായ ദൈവത്തിന്റെ ദാസൻ പറഞ്ഞു, గొప్ప దేవుని సేవకుడైనటువంటి పౌలు గారు చెప్పిన మాట, നീ നിന്റെ ഭവനത്തിലേക്ക് പോക, నీవు నీ ఇంట్లోకి వెళ్ళు, നീ ചുറ്റുപാടുമുള്ള ജനത്തിന്റെ കയ്യിൽ നിന്ന് വെറും പാത്രങ്ങൾ വാങ്ങുക, నీ ఇరుగు పొరుగు వారి దగ్గర దొరకగలిగినటువంటి పాత్రలు తీసుకో, എന്നിട്ട് നിന്റെ വീടിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ട് വാതിലുകളെ അടയ്ക്കുക. నీ ఇంట్లోకి వెళ్ళి తలుపులు వేసేసుకొని ആ ഭരണിയിലുള്ള എണ്ണ എല്ലാ വെറും പാത്രങ്ങളിലും പകരുവാൻ പറഞ്ഞു. ఆ కుండలోని నూనెను ఇతర పాత్రలో ఖాళీ పాత్రలో పోయమని చెప్పాడు. എന്നാൽ സംഭവിച്ചത് എന്താണെന്ന് അറിയാമോ? అయితే జరిగిందేంటో తెలుసా? ഒരു വലിയ അത്ഭുതം കാണുവാനിടയായി. అక్కడ గొప్ప అద్భుతము జరిగిందండి. ഒരു വലിയ അനുഭവത്തിന് സാക്ഷ്യം అక్కడ വഹിപ്പാനിടയായി. గొప్ప అనుభవానికి సాక్ష్యం ఇచ్చే അവളുടെ అవకాశం ജീവിതത്തിൽ దొరికింది. ഉണ്ടായിരുന്ന ഒരു ഭരണി എണ്ണ മാത്രമാണ്. ఆమె జీవితములో ఒక నూనె కుండ మాత్రమే ఉన్నది. ഇന്ന് ഈ വചനം കേൾക്കുന്ന പ്രിയമുള്ളവരെ, ఈ మాటలు వింటున్న దేవుని బిడ్డలారా, നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ ഒരുപക്ഷെ അറിയാതിരിക്കാവുള്ളൂ. ఒకవేళ ప్రార్థన చేయడం మాత్రమే మీకు తెలుసు, എന്നാൽ അത് മതി. అది చాలండి. ആ പ്രാർത്ഥന നിങ്ങൾ ആരംഭിച്ചാൽ, ఆ ప్రార్థనలు మీరు ఆరంభించినట్లయితే പ്രാർത്ഥനയിലൂടെ സ്വർഗം തുറക്കുവാനിടയായി തീരും. ప్రార్థన ద్వారా పరలోకము తెరవబడుతుంది. പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ప్రార్థించే వారి విషయంలో అద్భుతాలు జరుగుతాయి. പ്രാർത്ഥിക്കുന്നവരുടെ അവസ്ഥകൾക്ക് മാറ്റം സംഭവിക്കും. ప్రార్థిస్తున్న వారి యొక్క స్థితిగతులు మారుతాయి. പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ വലിയ വലിയ വ്യത്യാസങ്ങൾ സംഭവിക്കും. ప్రార్థించే వారి జీవితంలో గొప్ప గొప్ప కార్యాలు జరుగుతాయి. പ്രാർത്ഥിക്കുന്നവരെ ജനം ശ്രദ്ധിപ്പാനിടയായി തീരും. ప్రార్థించే వారిని జనులు గమనిస్తారు. പ്രാർത്ഥിക്കുന്നവനെ ദൈവം അറിയും. ప్రార్థించే వాడిని దేవుడు ఎరిగి ఉన్నాడు. പ്രാർത്ഥിക്കുന്നവന്റെ അടുക്കൽ ദൈവം ഇറങ്ങി വരും. ప్రార్థించే వారి దగ్గరికి దేవుడు దిగి వస్తాడు. ഇന്ന് പകൽ പ്രാർത്ഥിക്കാമോ? ఈ ఉదయకాలము ప్రార్థించగలరా? നിങ്ങളുടെ അനുഭവം ഒരുപക്ഷെ വളരെ ഞെരുക്കം നിറഞ്ഞ അനുഭവമായിരിക്കാം. ఒకవేళ మీ అనుభవం బాగా ఇరుక్కుని పోయిన పరిస్థితి కావచ్చు. മറ്റുള്ളവരെ സഹായിപ്പാൻ ഒരുപക്ഷെ നിങ്ങളുടെ പക്കൽ ഉണ്ടെന്ന് വരത്തില്ല. ఒకవేళ ఇతరులకు సహాయం చేసే పరిస్థితులు మీ దగ్గర లేకపోవచ్చు. എന്നാൽ നിങ്ങൾക്ക് സഹായിക്കുവാനുള്ള മനസ്സുണ്ടെങ്കിൽ, మీకు సహాయము చేయాలనే మనసు ఉన్నట్లయితే അത് ദൈവം കാണുന്നുണ്ട്. దాన్ని దేవుడు చూస్తున్నాడు. ആ ദൈവം നിങ്ങളുടെ കരങ്ങളിൽ നന്മകൾ തരും. ఆ దేవుడు మీ చేతిలోకి ఆశీర్వాదాలు ఉంచగలడు. അളവില്ലാതെ വണ്ണം തരും. ఆయన కొలత లేకుండా ఆశీర్వాదములు ఇస్తాడు. അത് കേരളത്തില് ഒരു മിഷണറി ഉണ്ടായിരുന്നു. కేరళలో ఒక మిషనరీ గారు ఉన్నారు. അവരുടെ പേര് KP യോഹന്നാൻ എന്നാണ്. ఆయన పేరు కేపీ యోహన్నాన్. അദ്ദേഹത്തിന്റെ തൊഴിൽ താറാവിന് മേയ്ക്കുന്ന തൊഴിലായിരുന്നു. ఒకప్పుడు ఆయన బాతులను మేపేవాడు. എന്നാൽ ദൈവം വിളിച്ചപ്പോൾ ദൈവ വേലയ്ക്ക് വേണ്ടി സമർപ്പിക്കുവാനിടയായി. దేవుడు పిలిచినప్పుడు దేవుని సేవకు సమర్పించడానికి ఆయన ദൈവവചനം പ്രമാണിച്ചും ദൈവത്തെ ആരാധിച്ചും സുവിശേഷകരെ സ്നേഹിച്ചും മുൻപോട്ട് പോയി.
దేవుని సేవిస్తూ దేవుని ఆరాధిస్తూ దేవుని ప్రజలను ప్రేమిస్తూ ఆయన ముందుకు సాగాడు. എന്നാൽ വേഗത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിച്ചു തുടങ്ങി. ఆయన జీవితంలో చాలా త్వరగా అద్భుతాలు జరిగాయి. ഒരു വലിയ മിഷണറിയാക്കി ദൈവം അദ്ദേഹത്തെ മാറ്റി. దేవుడు ఆయన్ని గొప్ప మిషనరీగా మార్చాడు. ആ ദൈവം ഇന്ന് ഇവിടെ ഇറങ്ങി വന്നിട്ടുണ്ട്. అట్టి దేవుడు మన మధ్యలోకి మీ మధ్యలోకి దిగి వచ్చి ఉన్నాడు. ഇന്ന് വചനം കേൾക്കുന്നവർ സമർപ്പിച്ചാൽ, ఈ దినము వాక్యము వింటున్న వాళ్ళు ഒന്ന് సమర్పించుకున్నట్లయితే, പ്രാർത്ഥിക്കുവാൻ തയ്യാറായാൽ, మీరు ప్రార్థించడానికి సిద్ధపడినట్లయితే, നിങ്ങളുടെ ജീവിതത്തെയും മാറ്റിമറിക്കുവാൻ ദൈവം മതിയായവനാണ്. మీ జీవితమును కూడా దేవుడు తలకిందులు చేయడానికి శక్తిమంతుడు. അതുകൊണ്ടാ ദൈവത്തിന്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്, అందుకొరకే దేవుని వాక్యంలో చెప్పబడింది, കഷ്ടങ്ങൾ വരുമ്പോൾ സന്തോഷിപ്പി. కష్టములు శ్రమలు కలిగినప్పుడు సంతోషించండి, കഷ്ടങ്ങളിൽ പങ്കുള്ളവരാകും തോറും സന്തോഷിപ്പി. శ్రమలలో పాలువారై ఉన్నప్పుడు సంతోషించండి. ഇവിടെ തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്നത്, ఇక్కడ దేవుని వాక్యంలో రాయబడింది, ഇപ്പൊ 1 പത്രോസിന് എഴുതിയ 1-ാം ലേഖനം, మొదటి పేతురు పత్రిక 1వ అధ్యాయము അത് 5-ാമത്തെ വചനം പറയുന്നത്, 5వ వాక్యంలో రాయబడింది, അവിടെ ആ വലിയ അത്ഭുതത്തെ കുറിച്ച് പറയുന്നുണ്ട്. అక్కడ గొప్ప అద్భుతముల గురించి రాయబడింది. ആ ചില കിരീടങ്ങൾ പ്രാപിക്കുവാൻ പോകുന്ന 4-ാമത്തെ വചനം, 5-ാം അധ്യായം 4-5 വചനങ്ങൾ പറയുന്നുണ്ട്. 5వ అధ్యాయము 4-5 వచనాలు రాయబడింది. അതെ, കഷ്ടപ്പെടുന്ന പ്രിയമുള്ളവരെ, కష్టపడుతున్న శ్రమపడుతున్న ప్రియులారా, നിങ്ങളുടെ ശിരസിന്മേൽ మీ శిరస్సుల మీద తలల మీద ഒരു വലിയ കിരീടം വരാൻ ఒక പോകുകയാണ്. పెద్ద కిరీటము రాబోతుంది. നാം കർത്താവിന് വേണ്ടി കഷ്ടം സഹിച്ചത് మనము ప్రభువు కోసం శ్రమ పడినది അത് വെറുതെ ആകത്തില്ല. అది వ్యర్థము కాదు. കർത്താവിന് വേണ്ടി ഓടിയത്, మనము ప్రభువు కోసం పరిగెత్తినది, കർത്താവെ എന്നെ ആരാധിച്ചത് ప్రభువును ఆరాధించినది ഒന്നും വെറുതെ ആകത്തില്ല. ఏది వ్యర్థము కాదు. ഒരു വലിയ കിരീടം നമ്മുടെ ശിരസിന്മേൽ വരാൻ പോകുന്നു. మన తల మీద ఒక మహిమ కిరీటం ఉంచబడబోతుంది. അത് വലിയൊരു സന്തോഷം നിറഞ്ഞ അനുഭവമാണ്. అది సంతోషించేటువంటి సమయం. ആമേൻ, ഹല്ലേലൂയ. హల్లెలూయా. റോമാലേഖനം 8-ാം അധ്യായം 18-ാമത്തെ വചനം പറയുന്നു, రోమీలకు రాసిన పత్రిక 8వ అధ్యాయము 18వ వచనంలో రాయబడింది, അതുകൊണ്ട് అందుచేత നമ്മിൽ വെളിപ്പെടാനുള്ള തേജസ് വിചാരിച്ചാൽ మనలకు ప్రత్యక్షం కాబోతున్నటువంటి ఆ మహిమను గురించి ఆలోచించి ഈ കാലത്തിലെ കഷ്ടങ്ങളൊന്നും സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. ఇప్పటి కాలపు శ్రమలు ఎన్న తగినవి కావని ఎంచుచున్నాను. ഹല്ലേലൂയ. హల్లెలూయా. നമ്മിൽ ഒരു തേജസ് വെളിപ്പെടാറായി. మనలో దేవుని యొక్క మహిమ ప్రత్యక్షము కాబోతుంది. നമ്മുടെ ആരാധന കുറയരുത്, మన ఆరాధన తగ్గడానికి നമ്മുടെ వీలేదు. പ്രാർത്ഥന കുറയരുത്, మన ప్రార్థన తగ్గకూడదు. നമ്മുടെ ഭക്തി കുറയരുത്. మన యొక్క భక్తి നാം తగ్గకూడదు. മുമ്പോട്ട് പോകുക, మనం ముందుకు వెళుదాము, ദൈവത്തെ സ്നേഹിക്കുക. దేవుని ప్రేమిద్దాము. നമ്മിൽ വലിയൊരു തേജസ് വരാൻ പോകുന്നു. మనలో గొప్ప మహిమ ആ రాబోతుంది. തേജസ് കൊണ്ട് ദൈവം നമ്മെ നിറയ്ക്കുവാൻ പോവുകയാണ്. ఆ తేజస్సుతో దేవుడు నింపబోతున్నాడు. നിത്യമായ ഒരു സന്തോഷം ലഭിക്കാൻ പോകുന്നു. నిత్యమైనటువంటి ఒక సంతోషము మనకు നിത്യമായ దొరుకుతుంది. ഒരു തേജസ് വെളിപ്പെടാൻ പോകുന്നു. నిత్యమైనట్టు ఆ మహిమ బయలుపరచబడబోతుంది. അതിനായി നമുക്ക് കാത്തിരിക്കാം. దాని కొరకు మనము సిద్ధపడదాం. മറ്റൊരു വചനം പറയുന്നത്, మరొక వాక్యము చెప్తుంది, 1 തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനം మొదటి తెస్సలోనికలకు రాసిన పత్రిక 1-ാം అధ్యాయం 7-ാമത്തെ వచనం പറയുന്നത്, 1వ అధ్యాయము 7వ వచనంలో ఇలా రాయబడింది, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം మన ప్రభు అయిన యేసుక్రీస్తు యొక్క సువార్త അനുസരിക്കാത്തവർക്ക് దాన్ని అనుసరించని వారికి പ്രതികാരം കൊടുക്കുമ്പോൾ, అక్కడ ఆయన ప్రతిఫలం ఇచ్చినప్పుడు, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് പീഡയും మిమ్మల్ని ఇబ్బంది పెట్టే వారికి వాళ్ళకి కష్టం, പീഡ അനുഭവിക്കുന്ന നിങ്ങൾക്ക് శ్రమ అనుభవిస్తున్న మీకు ഞങ്ങളോട് കൂടെ మాతో కూడా ആശ്വാസവും പകരം നൽകും. ఆదరణ మీకు దొరుకుతుంది. ആമേൻ. ఆమేన్. ഹല്ലേലൂയ. హల్లెలూయా. ഈ లోകത്ത് కర్ത്താവ് വെളിപ്പെടാൻ പോകുകയാണ്. ఈ లోకమునకు ఆయన ప్రత్యక్షం కాబోతున్నాడు రెండో మారు. തനിക്കായി കഷ്ടപ്പെട്ടവരെ, తన కొరకు ప్రయాసపడిన వారు, തന്റെ കഷ്ടങ്ങളിൽ പങ്കുള്ളവരായി മാറിയവരെ, తన కష్టములలో పాలి భాగస్థులైన వారికి, മനഃപൂർവമായി കഷ്ടങ്ങളിൽ പങ്കുള്ളവരായി തീർന്നവരെ, హృదయపూర్వకంగా శ్రమలలో పాలివారైన వారు, അവരെ രക്ഷിപ്പാനായി കർത്താവ് വെളിപ്പെടാൻ പോകുകയാണ്. వారిని రక్షించడానికి ప్రభు బయలుదేరబోతున్నారు. അവർക്ക് പ്രതിഫലം കൊടുക്കുവാൻ വേണ്ടി കർത്താവ് വെളിപ്പെടാൻ പോകുകയാണ്. వారికి ప్రతిఫలం అనుగ్రహించడానికి ప్రభు సిద్ధంగా ఉన్నాడు. അപ്പോൾ നമുക്ക് വലിയ ഒരു ആശ്വാസം ലഭിക്കാൻ అప్పుడు പോകുന്നു. మనకు గొప్ప ఆదరణ విశ్రాంతి దొరుకుతుంది. കർത്താവിന്റെ ദാസന്മാരായി തിരഞ്ഞെടുക്കപ്പെട്ടവർ
ప్రభు యొక్క దాసులుగా ఎంపిక చేయబడ్డవారు, അനേക കഷ്ടങ്ങളിലൂടെ കടന്നുപോയവരാണ്. అనేక శ్రమల గుండా వెళ్ళిన వారే. പക്ഷെ അവരുടെ ജീവിതം എല്ലാം ധന്യമായി മാറി. కానీ వాళ్ళ జీవితము ధన్యకరంగా మారినది. ഇന്ന് പകൽ ഈ വചനം കേൾക്കുന്ന പ്രിയമുള്ളവരെ, ఈ ఉదయకాలం ఈ మాటలు వింటున్న దేవుని బిడ్డలారా, അത് നമ്മുടെ ജീവിതവും ധന്യമായി മാറും. మన జీవితము కూడా ధన్యముగా మారుతుంది. നാമും ഒന്ന് സമർപ്പിക്കാമോ? మనల్ని మనం సమర్పించుకుందాము. നാമും ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? మనము కూడా దేవునితో ప్రార్థిద్దాము. കർത്താവിന്റെ ശിഷ്യന്മാർക്ക് വന്ന കഷ്ട അനുഭവങ്ങളുടെ മധ്യേ దేవుని శిష్యులకు, యేసు ప్రభు శిష్యులకు వచ్చిన కష్టముల మధ్యలో അവർ തനിയെ ആയിരുന്നില്ല. వారు ఒంటరి వారు కాదు, അവരോട് കൂടെ കർത്താവ് ഉണ്ടായിരുന്നു. వారితో కూడా ప్రభు ఉన్నాడు. അതേ വചനം പറയുന്നത്, దేవుని వాక్యం చెబుతుంది, ഞാനോ ലോകാവസാനത്തോളം, నేను యుగ సమాప్తి పర్యంతము എല്ലാ നാളും നിന്നോട് കൂടെ ഉണ്ട്. సదాకాలము మీతో కూడా ആ ఉంటాను. വചനം പറഞ്ഞ അരിമനാഥനായ യേശു, ఈ వాక్యము చెప్పినటువంటి ప్రియా ప్రభు అయినటువంటిది, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ അടുക്കൽ വന്നിട്ടുണ്ട്. ఈ మాటలు వింటున్న వారి అందరి దగ్గరికి ఆయన వచ్చి ఉన్నాడు. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് കഷ്ടമാണോ ഉള്ളത്, మీ జీవితంలో ఎటువంటి కష్టమైనా సరే, ഒരുപക്ഷെ മനഃപൂർവ്വമായി സഹിക്കുന്നതായിരിക്കാം. ఒకవేళ మీరు మనపూర్వకంగా భరిస్తున్న వారైతే, ഒരുപക്ഷെ అదొരു వరമായി നിങ്ങൾ സ്വീകരിച്ചിരിക്കാം. దానిని మీరు దేవుని యొక్క వరముగా భావిస్తున్నట్లయితే, എന്ത് തന്നെ ആയിരുന്നാലും ఏదేమైనప్పటికీ ആ കഷ്ടങ്ങളെ മാറ്റി ఆ కష్టములను తొలగించి ഒരു വലിയ പ്രതിഫലം തരാൻ ఒక പോകുകയാണ്. గొప్ప ప్రతిఫలాన్ని దేవుడు അത് ఇవ్వబోతున్నాడు. പ്രാപിക്കുവാനുള്ള ഒരുക്കത്തോടെ ആയിരിക്കാം. దానిని పొందుకోవడానికి కావలసిన సిద్ధపాటుతో ఉందాం. ആയതിനാൽ നമുക്ക് പ്രാർത്ഥിക്കാം. దాని కొరకు మనం ప్రార్థన చేసుకుందాం. ദൈവമുഖത്തേക്ക് നോക്കാം. దేవుని ముఖము వైపు చూద్దాం. ദൈവത്തിനായി കാത്തിരിക്കാം. దేవుని కొరకు కనిపెడదాం. Praise the Lord. ప్రైజ్ ద లార్డ్. പൗലോസിന്റെ ജീവിതം നോക്കിയാൽ పౌలు జీవితము చూసినట్లయితే, അദ്ദേഹം സുവിശേഷ അനുഭവങ്ങളിലൂടെ കടന്നു വന്നപ്പോൾ ఆయన సువార్త అనుభవముల గుండా వచ్చినప్పుడు പലവിധ കഷ്ടങ്ങൾ കടന്നു വന്നു. చాలా కష్టాలు వచ్చాయి. എന്നാൽ ഒരു കഷ്ടവും ఒక్క కష్టము కూడా തന്നെ സുവിശേഷത്തിൽ നിന്നോ, తనను సువార్త నుంచి, ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്നോ దేవుని ప్రేమ నుంచి ഒരല്പം പോലും പിന്മാറുവാൻ അനുവദിച്ചില്ല. ఏ మాత్రము ఎడబాపలేదు. കഷ്ടങ്ങൾ വരുംതോറും కష్టములు వచ్చిన కొలది അദ്ദേഹം കർത്താവിനോട് പറ്റിച്ചേർന്നു. అతను దేవునితో సమీపస్తుడుగా జీవించడం ఆరంభించాడు. ആത്മീയമായി വളർന്നുകൊണ്ടേയിരുന്നു. ఆత్మీయంగా ఆయన బలపడుతూ ఉన్నాడు. പ്രാർത്ഥനകൾ കൂടി കൂടി വന്നു. ప్రార్థనలు అధికము చేస్తూ వచ్చాడు. പ്രാർത്ഥന കുറഞ്ഞു പോയില്ല. ప్రార్థన తగ్గలేదు. കൂട്ടായ്മകൾ വർദ്ധിച്ചു വന്നുകൊണ്ടേ, సహవాసములు పెరిగాయి. രാപകലില്ലാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. రాత్రి పగలు అంటూ ప్రార్థన చేస్తున్నాడు. പലവിധമാകുന്ന കഷ്ടങ്ങൾ കടന്നു വന്നു. రకరకాల కష్టములు వచ్చాయి. അവിടെ എല്ലാം കർത്താവിൽ ഉറച്ചിരുന്നു. అక్కడంతా ప్రభువులో స్థిరంగా കർത്താവിൽ ఉన్నాడు. ആശ്രയിച്ചു മുൻപോട്ട് പോയി. ప్రభువును ఆశ్రయించి ముందుకు നമുക്കും సాగాడు. ദൈവത്തിൽ ആശ്രയിക്കാമോ? మనము కూడా దేవుణ్ణి ఆశ్రయిద్దాము. ദൈവം നമ്മെ ബലപ്പെടുത്തും. దేవుడు మమ్మల్ని బలపరుస్తాడు. ദൈവം നമ്മെ അനുഗ്രഹിക്കും. దేవుడు మనల్ని ఆశీర్వదిస్తాడు. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ఈ వాక్యముల ద్వారా దేవుడు మనల్ని దీవించును గాక. വലിയ ആശ്വാസം വരുന്നു. దేవుడు యొక్క గొప్ప ఆదరణ ഞാൻ రాబోతుంది. നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കുന്നു. నేను మీ కొరకు చిన్న ప్రార్థన చేయబోతున్నాను. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, మా దేవా పరలోకపు తండ్రి, ഇന്ന് വചനം കേട്ടവരുടെ മേൽ ఈ దినము వాక్యము విన్న వారి మీద ഒരു വലിയ ദൈവശക്തി ഇറങ്ങി ఒక വരുവാൻ గొప్ప శక్తి దిగి వచ్చును ദൈവം గాక. കൃപ ചെയ്യുമാറാകണം. దేవుని కృప అనుగ్రహించబడును గాక. ക്രിസ്തുവിന്റെ കഷ്ടതയിൽ പങ്കുള്ളവർക്കെല്ലാം మీ శ్రమలలో పాలిభాగస్తులైన వారి మీద അവർ ദൈവത്തിൽ സന്തോഷിപ്പിനെന്ന് പറയുമ്പോൾ, వారు దేవునిలో సంతోషించాలని ആരെങ്കിലും చెప్పినప్పుడు, കഷ്ടതയിലൂടെ കടന്നു പോകുന്നുവെങ്കിൽ ఎవరైనా కష్టాలు గుండా അവരുടെ వెళ్తున్నట్లయితే ജീവിതം സന്തോഷമാക്കി മാറ്റണമേ. వారి జీవితమును సంతోషముగా మార్చండి. അവരുടെ ജീവിത അനുഭവം തേജസ്സുള്ളതാക്കി മാറ്റണമേ. వారి జీవిత అనుభవము మహిమ కలిగిందిగా మార్చండి. അവരുടെ ശിരസിന്മേൽ വലിയ ഒരു കിരീടം വെക്കണമേ. వారి తలల మీద శ్రేష్ఠ కిరీటమును അതിനായി ఉంచండి. ഒരുക്കിയെടുക്കണമേ എന്ന് దాని പ്രാർത്ഥിക്കുന്നു. కొరకు సిద్ధపరచమని కోరుతున్నాను. യേശുവിൻ നാമത്തിൽ പിതാവേ. యేసు నామములో ప్రార్థిస్తున్నాము తండ్రి. ఆమేన్. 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 Praise the Lord. ఆమేన్. Praise the Lord. ఈ సందేశము మీకు ఆశీర్వాదకరంగా ఉందని నమ్ముచున్నాము. ప్రార్థన అవసరతల కొరకు మమ్మల్ని సంప్రదించవలసిన మా చిరునామా గిద్యోన్ మిషన్ చర్చ్, 6వ వీధి, శాంతినగర్, నెల్లూరు 4, ఆంధ్రప్రదేశ్. పిన్ 524004. మా ఫోన్ నంబర్లు 7036443613 మరి ఒక నంబర్ 9392293010. మా ఈమెయిల్ ఐడి gfihmi2015@gmail.com.
దేవుడు మిమ్మును ఆశీర్వదించునుగాక. ఆమేన్.